ഏവർക്കും നമസ്കാരം. ഇന്ന് വീക്കെൻഡായിട്ട് ഞാനിന്ന് അടുക്കളയിൽ കയറി ഒരു പാവയ്ക്ക പച്ചടി വയ്ക്കാമെന്നൊരു പരീക്ഷണത്തിലോട്ട് ഇറങ്ങി. ആദ്യം തന്നെ ഒരു പാവയ്ക്ക മീഡിയം സൈസ് പാവയ്ക്ക എടുത്തിട്ട് മഞ്ഞപ്പൊടിയിൽ ഒരു 10 മിനിറ്റ് വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് അതിനെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ അരിഞ്ഞ് വയ്ക്കുക. അതോടൊപ്പം ഒരു ചെറിയ ടൊമാറ്റോയും കൂടെ. എന്നിട്ട് നമുക്ക് ഒരു പാനിൽ ഒരു 1/2 ടീസ്പൂൺ നെയ്യും 1/2 ടീസ്പൂൺ നല്ല വെളിച്ചെണ്ണയും ചേർത്ത് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു 5 മിനിറ്റ് അതിന് കഴിയുമ്പോഴേക്കും നമ്മൾ ബാക്കി അരിഞ്ഞു വച്ചിരിക്കുന്ന ടൊമാറ്റോയും കൂടെ അതിലോട്ട് ചേർത്ത് വഴറ്റി പാവയ്ക്ക ഒരു ചെറിയൊരു ബ്രൗൺ ഓറഞ്ച് ഷെയ്ഡ് പോലെ വരുമ്പോഴേക്കും ഞാൻ ഇതിൻ്റെ കൂടെ ഉപ്പ് ആവശ്യത്തിന് ചേർത്തു. നിങ്ങൾക്കത് വേണമെങ്കിൽ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുമ്പോൾ ചേർത്ത് തിളപ്പിച്ചെടുക്കുക. തിളയ്ക്കുന്നതിനിടയ്ക്ക് നമുക്ക് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കാം. ഒരു പച്ചമുളക്, ആവശ്യത്തിനൊരു പിടി തേങ്ങ, പിന്നെ ജീരകം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഞാൻ ഇതിനോടൊപ്പം അല്പം ഒരു നുള്ള് ഉലുവയും കൂടെ ഇട്ടു. എന്നിട്ട് ഇതിനെ മിക്സിയിലൊന്ന് വൃത്തിയായിട്ട് ഉടച്ചിട്ട് ഇതിൻ്റെ ഇഞ്ചിയുടെയൊക്കെ ഒരു പോകാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് പിന്നെ ഒന്നും കൂടെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മിക്സിയിൽ ഭംഗിയായിട്ട് നല്ലവണ്ണം മഷി പോലെ അരച്ച് വയ്ക്കുക. എന്നിട്ട് ഒരു കപ്പ് തൈര് എടുക്കണം. നല്ല കട്ടി തൈരാണ് ഞാൻ ഉപയോഗിച്ചത്. അപ്പോൾ കട്ടി തൈരിൽ മിക്സിയിലൊന്ന് ഉടച്ചിട്ട് പകുതി മാറ്റി വയ്ക്കണം, പകുതി നമുക്ക് ഒടുവിൽ ചേർക്കാം. അപ്പോൾ ആദ്യം ഇതിനെല്ലാം തിളച്ച് കഴിഞ്ഞ് ഇതിലേക്ക് നമുക്ക് ഈ അരപ്പും കൂടെ ചേർത്ത് ഒന്നും കൂടെ തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിയുമ്പം തന്നെ നമുക്ക് ഈ പകുതി തൈര് ഇതിലോട്ട് ചേർത്ത് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഇത് നിർത്തി വയ്ക്കുക, ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് വാങ്ങാൻ നേരത്ത് നമുക്ക് ഈ ബാക്കിയിരിക്കുന്ന 1/2 കപ്പ് തൈരും കൂടെ ചേർത്ത് ഇളക്കി വാങ്ങി വയ്ക്കുക. എന്നിട്ട് നമുക്ക് കടുക് പൊട്ടിച്ച് നമുക്ക് സെർവ് ചെയ്യാം. ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. തുമ്പി തുമ്പി തുള്ളാൻ പായോ, ചെമ്പരപ്പൂക്കൾ നുള്ളാൻ പായോ, മുറ്റത്തെ മുല്ലയിലൂഞ്ഞാലാടാം, തത്തമ്മ പെണ്ണിൻ കൊഞ്ചൽ കേൾക്കാം. തുമ്പി തുമ്പി തുള്ളാൻ പായോ, ചെമ്പരപ്പൂക്കൾ നുള്ളാൻ പായോ, മുറ്റത്തെ മുല്ലയിലൂഞ്ഞാലാടാം, തത്തമ്മ പെണ്ണിൻ കൊഞ്ചൽ കേൾക്കാം.